ഹലോ എല്ലാവർക്കും നമസ്കാരം. നാനോ ക്രാഫ്റ്റ് ഐഡിയാസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഈ കഴിഞ്ഞ വീഡിയോയിൽ ഒരു ഇൻക്യുബേറ്റർ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതിപ്പോൾ ഇന്നത്തേക്ക് 21 ദിവസം തകഞ്ഞു. അപ്പോൾ നമുക്ക് ഇൻക്യുബേറ്ററിന് മൊത്തം നമ്മളിത് ഒരു 5 മുട്ട വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ 4 മുട്ട വിരിഞ്ഞിട്ടുണ്ട്. ഒരു മുട്ട എന്താണോ അത് വിരിഞ്ഞില്ല, അതായത് വിരിയില്ല എന്ന് തോന്നുന്നുണ്ട്. അതിൻ്റെ കുട്ടി ചത്തു കഴിഞ്ഞാൽ ലൈറ്റ് ഒക്കെ അടിച്ചപ്പോൾ ഏകദേശം അനക്കൊന്നുമില്ല. മൊത്തത്തിൽ 4 കുട്ടികൾ വരുന്നുണ്ട്. നമ്മൾ ഇതിൽ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. നമ്മൾ ഇൻക്യുബേറ്ററിൽ മുട്ട വെച്ച് കഴിഞ്ഞിട്ട് ഒരു 6 ദിവസം കഴിയുമ്പോൾ നമുക്കൊന്ന് ചെക്ക് ചെയ്യണം. ഇപ്പോൾ ലൈറ്റ് അടിച്ച് നോക്കിയിട്ട് എല്ലാ മുട്ടകളും ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ മുട്ട വിരിയോ ഇല്ലയോ എന്ന് മനസ്സിലാവും. ആ മുട്ടയിലുള്ളൊരു റെഡ് കളറ് ഞരമ്പുകളൊക്കെ കാണണമെങ്കിൽ അത് വിരിയെന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ ഞാൻ ഈ കാണിക്കുന്ന ഫോട്ടോയിൽ ഞാൻ 3rd ദിവസം ചെക്ക് ചെയ്താണ്. ഈ ഫോട്ടോ ഞാൻ 6th ദിവസം ചെക്ക് ചെയ്താണ്. അങ്ങനെ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മുട്ട വിരിയോ ഇല്ലയോ എന്ന് മനസ്സിലാക്കാൻ പറ്റും. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഒരു 18 ദിവസം വരെ മുട്ട അങ്ങോട്ടും ഇങ്ങനെ തിരിച്ച് വെക്കുക. 18 ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ തിരിച്ച് വെക്കേണ്ട. 19, 20, 21 ദിവസങ്ങളിൽ മുട്ട ഏകദേശം കൊത്തി പുറത്ത് വന്നു തുടങ്ങും. ഇതിപ്പോൾ ഞാൻ ഈ ഫോട്ടോയിൽ കാണിക്കുന്നത് ഇപ്പോൾ 19th ദിവസമാണ്. മുട്ട കൊത്തി ജസ്റ്റ് കൊക്ക് പുറത്തേക്ക് വന്നു തുടങ്ങി. 20th ദിവസം ആയപ്പോഴേക്കും ഇതേ ഏകദേശം 2 വിരിഞ്ഞു. പിന്നെ 21st ദിവസം ആയപ്പോഴേക്കും 4 വിരിഞ്ഞു. 5th എന്തോ വിരിഞ്ഞില്ല, എന്താണോ. എല്ലാവരും നല്ല ഉറക്കമാണ്, അനങ്ങാട്ടൊക്കെ ഉണ്ട്. എന്താണോ, എല്ലാവരും ഇനി ബ്രൂഡിങ് കേജിലേക്ക് മാറ്റണം. ബ്രൂഡിങ് കേജിനായിട്ട് ഞാൻ വെച്ചിരുന്നത് ഒരു കാർഡ്ബോർഡ് പെട്ടിയാണ്. കാർഡ്ബോർഡ് പെട്ടിയിൽ ഒരു കേബിൾ ഇങ്ങനെ കെട്ടി വെച്ചിട്ടുണ്ട്. അത് ഞാൻ വെള്ളം വെക്കാൻ വേണ്ടി വെച്ചതാണ്. നമ്മൾ ഈ വെള്ളം ജസ്റ്റ് ഈ കേബിളിൻ്റെ ഉള്ളിൽ കൂടെ കെട്ടി വെക്കാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. സ്റ്റാർട്ടർ തീറ്റയാണ് ഇതിന് ആദ്യം കൊടുക്കുക. അപ്പോൾ ഞാൻ ചെറിയൊരു പാത്രത്തിൽ നമ്മൾ സ്റ്റാർട്ടർ തീറ്റ വെച്ച് കൊടുക്കാം. ഈ പാത്രം മറിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടി ഒരു കല്ലും ഞാൻ അതിൻ്റെ മുകളിൽ വെക്കുന്നുണ്ട്. ഇപ്പോൾ പാത്രം മറിഞ്ഞു പോകില്ല. നമുക്ക് പാത്രത്തിൽ പിള്ളേർ കയറി നിന്ന് കാഷ്ടിക്കുക അങ്ങനെയൊന്നും ചെയ്യില്ല. അപ്പോൾ നമുക്ക് ഫ്രഷായിട്ട് തീറ്റ കൊടുക്കാം. അതിലിഞ്ഞ് സ്റ്റാർട്ടർ തീറ്റ വെച്ചാൽ മതി. സ്റ്റാർട്ടർ തീറ്റ ഞാൻ ഏകദേശം 1 കിലോ മേടിച്ചിട്ടുണ്ടായിരുന്നു. ആ 1 കിലോ നമുക്ക് ഇതിലിങ്ങനെ ഇട്ട് കൊടുക്കാം. ഇതിലൊരു 40 വാട്ടിൻ്റെ ബൾബ് വെക്കണം. തൽക്കാലം ഞാൻ ഇൻക്യുബേറ്ററിൻ്റെ ബൾബ് തന്നെയാണ് വെക്കുന്നത്. അതിൻ്റെ വേറെ ബൾബില്ലാത്തതുകൊണ്ട് ഇൻക്യുബേറ്ററിൽ ബൾബ് തന്നെ വെച്ചിട്ട് ഞാൻ ഈ കോഴിക്കുഞ്ഞുങ്ങളെ അങ്ങോട്ട് മാറ്റാൻ പോവാണ്. കോഴിക്കുഞ്ഞുങ്ങൾ ഏകദേശം ബ്രൂഡിങ് കേജിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഈ കേജിൽ ഫസ്റ്റ് നമ്മൾ ഒരു പേപ്പർ അടിയിൽ വെക്കണം. പേപ്പർ ഏകദേശം ചുരുട്ടി കൂട്ടി വെക്കണം. അപ്പോൾ അവർക്ക് ഗ്രിപ്പ് കിട്ടും നടക്കാനായിട്ട്, അല്ലെങ്കിൽ അവർ തെന്നി വീഴും. ഞാൻ ഈ ഇപ്പോൾ ബൾബ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഇൻക്യുബേറ്ററിൽ ബൾബ് തന്നെ അതിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു ചെറുതായിട്ട് തീറ്റൊക്കെ തിന്ന് തുടങ്ങിയിട്ടുണ്ട്. വെള്ളം കുടിക്കുകയോ അതൊക്കെ നമുക്ക് നോക്കാം. അവർക്ക് വെള്ളം ജസ്റ്റ് ഒന്ന് ചുണ്ടുമ്പോൾ തൊടിയിച്ചു കൊടുക്കുന്ന നല്ലതാണ്. അപ്പോൾ അവർ അത് കുടിച്ചോളും. 4 കുഞ്ഞുങ്ങളും ഉഷാറാണ്, വലിയ കുഴപ്പമൊന്നുമില്ല. നമുക്ക് പിന്നെ ഈ ബൾബ് എത്രത്തോളം താഴ്ത്തി വെക്കണോ എത്രത്തോളം പൊക്കി വെക്കണോ നമുക്ക്. കുട്ടികൾ ബൾബിൻ്റെ അടിയിൽ വന്നാണ് ഇരിക്കണമെങ്കിൽ ബൾബ് കുറച്ച് പൊത്തിച്ച് വെക്കണം. കുട്ടികൾ ബൾബിൻ്റെ അടിയിലാണ് വന്നിരിക്കണമെങ്കിൽ ബൾബ് കുറച്ചും കൂടി താഴ്ത്തി വെക്കണം എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതായത് അവർക്ക് ചൂട് കുറവുകൊണ്ടാണ് അവർ ബൾബിൻ്റെ അടിയിൽ വന്ന് എടുക്കുന്നത്. ബൾബിൽ നിന്ന് അകന്നു പോകണമെങ്കിൽ കുറച്ച് പൊന്തിച്ച് വെക്കണം എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇതിപ്പോൾ ഏകദേശം 12 ദിവസം കഴിഞ്ഞപ്പോഴുള്ള കോഴിക്കുഞ്ഞുങ്ങൾ ഇപ്പോൾ നന്നായിട്ട് വലുതായിട്ടുണ്ട്. ഇവർ ഒരു 3 ദിവസം കൂടി കഴിഞ്ഞാൽ ഇവരെ നമുക്ക് പുറത്തേക്ക് വിടാം. ഇനി ബൾബിൻ്റെ വെക്കേണ്ട ആവശ്യമില്ല. ബൾബ് ഇപ്പോൾ ഞാൻ പകൽ ഓഫാക്കിയാണ്, രാത്രി മാത്രമേ ബൾബ് വയ്ക്കാറുള്ളൂ. ഈ 3 ദിവസം കൂടി ഇതിൻ്റെ ഉള്ളിൽ കിടക്കട്ടെ. നമുക്ക് കഴിഞ്ഞിട്ട് നമുക്ക് കോഴിക്കോടിലേക്ക് മാറ്റാം. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.